രാവിലെ തന്നെ ഉരുളക്കിഴങ്ങ് വറുക്കാൻ കേട്ടോ പാറമോൾക്ക്. വലിയൊരു മീൻ തലേദിവസം വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ദേ അതും പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഇനി നന്നാക്കി എടുക്കണം. കണ്ട, ഇത് ഞാൻ ഒരെണ്ണമായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഇത് നന്നാക്കി എടുക്കണം. അങ്ങനെ ഇതാ കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷം ഞാൻ നന്നാക്കി എടുത്തു. അച്ചുമോന് ഇതേ മുളകിട്ട് വറുക്കാനായിട്ട് ഉരുളക്കിഴങ്ങ്. അങ്ങനെ മീനിൻ്റെ ഇതൊക്കെ തയ്യാറാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് അതിൻ്റെ മസാലയൊക്കെ തിളച്ച് വന്നതിന് ശേഷമാണ് മീൻ ചേർക്കുന്നത്. കാരണം ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഇവിടെ നല്ല കായുപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകൂട്ടാൻ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിൽ സോസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട് പാറമോൾക്ക്. മീൻകൂട്ടാൻ ദേ ഇവിടെ കാച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചൂനിയമുളകും കൂടി ചേർത്തിട്ടുണ്ട് ഞാൻ കാച്ചിയിട്ടപ്പോൾ. ഇതെന്താണെന്നറിയോ, അച്ചുമോൻ്റെ പാവയുടെ ഉടുപ്പ് അമ്മ കഴുകിയിട്ടിരിക്കുകയാണ് കേട്ടോ. അത് പാറമോൾ കാണിച്ചു തരിക. അങ്ങനെ ദേ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ഷെയ്ക്ക് അടിച്ചു കേട്ടോ. നല്ല ചൂടാണല്ലോ. അങ്ങനെ ദേ നമ്മുടെ കടയിൽ നിന്ന് കട്ടപ്പാലും പഴമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഷെയ്ക്ക് അടിച്ച് ഞങ്ങൾ 3 പേരും കൂടി കഴിച്ചു കേട്ടോ. വീട്ടിൽ അച്ചുമോനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കഴിച്ചു. ദേ ഉടുപ്പ് കണ്ടോ, അച്ചമ്മ തിരുമ്പിയിട്ട് നല്ല വെളുത്ത സുന്ദരി കുട്ടിയായിരിക്കണം. നമ്മുടെ പാവ അച്ചുമ്മൻ്റെ പേരിടലിന് കിട്ടിയ പാവയാണ് കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ക്രീം ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടി അതിൻ്റെ പകുതിയോളം തിന്നുട്ടാ. ഇനി കൊടുത്തപ്പോൾ അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു കഷ്ണം കൂടി കഴിച്ചു, കാരണം നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇത് ഞാൻ പാറമോൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സാണ്. നമ്മളിട്ടപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, എവിടെ നിന്ന് എടുത്തേന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ ടാഗ് ചെയ്ത് കൊടുക്കാമെന്ന്. അത്ര നല്ല മെറ്റീരിയലാണ്. ഇടുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ പെൺമക്കളുള്ള അമ്മമാർ മറക്കരുത്, ഈ ലിങ്കിൽ കയറി നോക്കിയിട്ട് വാങ്ങിച്ചോളൂ.